कृष्ण हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നെറ്റിന് ചെറിയൊരു പ്രോബ്ലം ഹരേ ഉണ്ട് കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. സൗണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയാട്ടെ. നെറ്റിന് പ്രോബ്ലം ഉണ്ട് തോന്നുന്നുണ്ട്, കുറച്ച് സമയം പിടിച്ചു ചെയ്യാനായിട്ട്. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, വീഡിയോ ഓഫ് ചെയ്തേക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിദ്വേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 3 എന്താണ്? ഭഗവാൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അതാണ് നമ്മളിപ്പോ ഇന്നലെ തുടങ്ങിയത്. അതില് സൃഷ്ടിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് അല്ലെ, ഭഗവാന്റെ. അപ്പൊ ഇന്നലെ എന്താ പറഞ്ഞത് നമ്മള്? ഹരേ കൃഷ്ണ. ഇന്നലെ ഒരു ശ്ലോകല്ലേ നമ്മൾ എടുത്തത്? എന്താ പറഞ്ഞത്? സൃഷ്ടിയുടെ ആരംഭത്തിൽ ഭഗവാൻ ആദ്യം പുരുഷാവതാരമായി സൃഷ്ടിച്ചു, തത്വങ്ങളെ സൃഷ്ടിച്ചു. 16 തത്വങ്ങളെ ഭൗതിക പ്രപഞ്ച സൃഷ്ടിക്ക് ഇപ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചത്. പഞ്ചഭൂതങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്. പുരുഷോത്തമൻ. അതിനെന്താ പറയുന്നത്? മഹത്വത്തിന്റെ മഹത്വത്വം. അതായത് ഭഗവാന്റെ അവതാരങ്ങൾ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ 3 അവതാരങ്ങളായിട്ട് വരുന്നുണ്ട് അല്ലെ? അതേതൊക്കെയാണെന്ന്? വിഷ്ണുവായിട്ട്. അപ്പൊ സൃഷ്ടിയെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞു. ഇനി അടുത്തതില് ഭഗവാൻ പറയുന്ന നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2. ഹരേ കൃഷ്ണ. യസ്യാം ശയാനസ്യ യോഗ നിദ്രാം വിതന്വതഃ നാഭീഹൃതാംബുജാദാസി ബ്രഹ്മാ വിശ്വസൃജാപതിഃ. യസ്യാം ശയാനസ്യ യോഗ നിദ്രാം വിതന്വതഃ നാഭീഹൃതാംബുജാദാസി ബ്രഹ്മാ വിശ്വസൃജാപതിഃ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താ പറഞ്ഞത്? യസ്യാം ഭസീശയാനസ്യ യോഗ നിദ്രാം വിദന്വതഃ നാഭി ഹ്രദ്ധാം ഭുജാന്താസി ബ്രഹ്മ വിശ്വസൃജാം പതിഹി. യസ്യ ആരുടെ, അഭസി ജലത്തിൽ, ശയാനസ്യ ശയിച്ചുകൊണ്ട്, യോഗനിദ്രാം യോഗനിദ്രയിലായിക്കൊണ്ട്, വിദന്വതഃ ഭരിക്കുന്നു, നാഭി നാഭി, ഹ്രദ സരസ്സിനു ബാഹ്യമായി, അതായത് തടാകത്തിന് വെളിയിലായി, അംബുജാൽ അംബുജത്തിൽ നിന്നും, ആസീത് പ്രത്യക്ഷപ്പെട്ടു, ബ്രഹ്മ ജീവാത്മാക്കളുടെ പിതാമഹൻ ബ്രഹ്മ, വിശ്വപ്രപഞ്ചം, സൃജാം എഞ്ചിനീയർമാർ വിദഗ്ധന്മാർ അല്ലെങ്കിൽ പതി യജമാനൻ അല്ലെങ്കിൽ അധിപൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ച സാഗരത്തിൽ ശയിക്കുന്നു. പുരുഷാവതാര ശരീരത്തിലെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് പൊന്തുവരികയും ആ തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന ദിവ്യമായ താമരപ്പൂവിൽ സർവശക്തികളുടെയും അധിപനായ വിശ്വസൃഷ്ടാവായ പത്മസംഭവൻ അത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതായത് ബ്രഹ്മദേവൻ വന്നത് പറയാണ്. എങ്ങനെയാണ്? പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ചത്തിലെ സമുദ്രത്തിലെ ലയിക്കുകയാണ്, ശയിക്കുകയാണ് ചെയ്യുന്നത്. ആ പുരുഷാവതാരത്തിന്റെ ശരീരത്തിലെ നാഭി സരസിൽ നിന്നും ഒരു താമരത്തണ്ട് പൊന്തി വന്ന് ആ തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന ദിവ്യമായിട്ടുള്ള താമരപ്പൂവില് സർവശക്തികളുടെയും അധിപനായിട്ടുള്ള വിശ്വത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള പത്മസംഭവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പൊ ബ്രഹ്മദേവന്റെ വേറൊരു പേരാണെന്ത്? പത്മസംഭവൻ എന്ന് പറയുന്നത്. പത്മം എന്ന് വെച്ചാൽ എന്താണ്? താമരയാണ് അല്ലെ. അപ്പൊ പത്മസംഭവൻ എന്ന് ബ്രഹ്മദേവന് വേറൊരു പേര് കൂടിയുണ്ട്. ഭാവാർത്ഥം. പ്രഥമ പുരുഷാവതാരം കാരണോദകശായി വിഷ്ണുവാണ്. അപ്പൊ ആദ്യത്തെ പുരുഷാവതാരം ആരാണ്? കാരണോദകശായി വിഷ്ണു. അതായത് എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു ആണ് ഇത് കാരണോദകശായി വിഷ്ണു. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും അസംഖ്യം പ്രപഞ്ചങ്ങൾ ഉത്ഭൂതമാകുന്നു. ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണു പുരുഷാവതാരമായി പ്രവേശിക്കുന്നു. സ്വശരീര ജലത്താൽ സമൃദ്ധമായ അർത്ഥപ്രപഞ്ചത്തിനുള്ളിൽ അദ്ദേഹം, അതായത് ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നു. അപ്രകാരം ശയിക്കുന്ന ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി സരസിൽ നിന്നും ബഹിർഗമിക്കുന്ന താമരത്തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന് മനോഹരമായ ദിവ്യാംബുജമുണ്ടാകും. അഖില ജീവാത്മാക്കളുടെയും സൃഷ്ടികർത്താവും പിതാവും പ്രപഞ്ച വിന്യാസ രൂപകൽപ്പനയിലും നിർമ്മാണ കർമ്മത്തിലും ഏർപ്പെട്ടിരിക്കുന്നവനും സർവദേവന്മാരുടെയും അധിപനുമായ ബ്രഹ്മദേവന്റെ ജന്മസ്ഥാനമാണ് ഈ ദിവ്യപത്മം. താമരത്തണ്ടിനുള്ളിൽ പൂർണ്ണ അധികാരമുള്ള ഗ്രഹസമുച്ചയങ്ങളുടെ 14 വിഭജനങ്ങളുണ്ട്. അതിൽ ലൗകിക ആസക്ത ഗ്രഹങ്ങൾ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവയ്ക്കുപരിയായി മറ്റ് ശ്രേഷ്ഠ പ്രപഞ്ച സമൂഹങ്ങളും അത്യുന്നതമായ വിധാനത്തെ ബ്രഹ്മലോകം അഥവാ സത്യലോകം എന്ന് വിളിക്കുന്നു. സാംസ്കാരിക ആസക്ത ഗ്രഹ സമൂഹങ്ങൾക്ക് താഴെ അസുരന്മാരും അതേപോലുള്ള സാംസ്കാരിക ജീവാത്മാക്കൾ നിവസിക്കുന്ന 7 നീചഗ്രഹ സമൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഗർഭോദകശായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് അഖില ജീവാത്മാക്കളുടെയും പരമാത്മാവായി ക്ഷീരോദകശായി വിഷ്ണു. അദ്ദേഹത്തെ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഇവിടെ പ്രഥമ പുരുഷാവതാരം, ആദ്യത്തെ പുരുഷാവതാരം നമുക്കറിയാം. ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ ആദ്യത്തെ പുരുഷാവതാരം ആരാണ്? കാരണോദകശായി വിഷ്ണു. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് എന്ത് വരുന്നത്? അസംഖ്യം പ്രപഞ്ചങ്ങള് ഉണ്ടാകുന്നത്. ആ ഓരോ പ്രപഞ്ചത്തിലും ആര് ഉൾപ്പൂകാണ്, പ്രവേശിക്കാണ്? ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഭഗവാന്റെ വിസ്തരണം വരാണ്. അങ്ങനെ ആ ഗർഭോദകശായി വിഷ്ണു അതിൽ പ്രവേശിക്കുന്നു. സ്വശരീര ജലത്താൽ സമൃദ്ധമായ അർത്ഥപ്രപഞ്ചത്തിനുള്ളിൽ അദ്ദേഹം ശയിക്കുന്നു. അപ്പൊ ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജലം ഏതാണത്? നമ്മൾ പറഞ്ഞ വയർപ്പ് അല്ലെ, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ആ വയർപ്പ് ജലാണ് ഇത് ഗർഭോദക സമുദ്രം എന്ന് പറയുന്നത്. ആ ഗർഭോദക സമുദ്രത്തിന്റെ ഉള്ളിലാണ് ആര് ശയിക്കുന്നത്? ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്നത്. അപ്രകാരം ശയിക്കുന്ന ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭി സരസിൽ നിന്നും
ബഹിർഗമിക്കുന്ന താമരത്തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന് മനോഹരമായ ദിവ്യാംബുജുണ്ട്. അപ്പൊ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എന്ത് വരുന്നത്? താമര വരുന്നത് അല്ലെ, താമര വരുന്നത്. ആ താമരത്തണ്ടിന്റെ അഗ്രഭാഗത്ത് എന്താണ്? ദിവ്യമായിട്ടുള്ള ഒരു അംബുജം ഉണ്ടാകും. ആ അംബുജത്തിലാണ് ആരുടെ സ്ഥാനം? ബ്രഹ്മാവിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ വിഷ്ണു നമ്മൾ പറഞ്ഞു കാരണോദകശായ വിഷ്ണു. ഈ കാരണോദകശായ വിഷ്ണുവിനെ നമുക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അത് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. കാരണോദകശായ വിഷ്ണുവിന് എങ്ങനെയാണ്? താമരയില്ല, ലക്ഷ്മി ദേവി ഇല്ല, അനന്തനില്ല അല്ലെ. ഓർമ്മയുണ്ടോ കാരണോദകശായ വിഷ്ണു? കാരണോദക സമുദ്രത്തിൽ ശയിക്കുന്നതല്ലാതെ നാഭിയിൽ നിന്ന് താമര വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ എന്തില്ല? ലക്ഷ്മി അല്ലെങ്കിൽ എന്താണ്? ലക്ഷ്മി ദേവി ഉണ്ടാവും. ലക്ഷ്മി ദേവി ഇല്ല കൂടെ. പിന്നെ അനന്തശയനല്ലേ, അനന്തന്റെ മേലല്ല ശയിക്കുന്നത് അല്ലെ. ഓർമ്മയില്ലേ? ആ വ്യത്യാസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് പക്ഷെ ഗർഭോദകശായ വിഷ്ണു അങ്ങനെയല്ല. ഗർഭോദകശായ വിഷ്ണു എവിടെയാണ്? അനന്തന്റെ മേലെ ശയിക്കുന്നതാണ്. ലക്ഷ്മി ദേവി ഉണ്ട്. പിന്നെ നാഭിയിൽ നിന്ന് താമര വരുന്നുണ്ട്. ആ താമരയിൽ ആരിയ്ക്കുന്നുണ്ട്? ബ്രഹ്മദേവൻ ഇരിക്കുന്നുണ്ട്. അതാണ് ഗർഭോദകശായ വിഷ്ണുവിന്റെയും കാരണോദകശായ വിഷ്ണുവിന്റെയും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെപ്പോഴും താമരത്തണ്ടിന്റെ അഗ്രത്ത് വിടർന്ന ആ ദിവ്യാംബുജത്തില് അഖില ജീവാത്മാക്കളുടെയും സൃഷ്ടികർത്താവും പിതാവും പ്രപഞ്ച വിന്യാസ രൂപകൽപ്പനയിലും നിർമ്മാണ കർമ്മത്തിലും ഏർപ്പെട്ടിരിക്കുന്ന സർവ്വദേവന്മാരുടെയും അധിപനുമായിട്ടുള്ള ബ്രഹ്മദേവന്റെ ജന്മസ്ഥാനമാണെന്ത്? ആ ദിവ്യമായിട്ടുള്ള പത്മം. താമരത്തണ്ടിനുള്ളിൽ പൂർണ്ണ അധികാരമുള്ള ഗ്രഹ സമുച്ചയങ്ങളുടെ 14 വിഭജനങ്ങളുണ്ട്. നമുക്കറിയാലേ, ആ താമരത്തണ്ടിന്റെ ഉള്ളിലാണ് 14 ലോകങ്ങൾ വിഭജിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് പറയുന്ന ബ്രഹ്മലോകം തൊട്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ കാണുന്നല്ലേ കുറെ ലോകങ്ങളുണ്ട് അല്ലെ. ഭൂമി ഉണ്ട് 7ാമത്തെ ലോകം. അതിനുശേഷം അത്തല, പിത്തള, തലാതല, മഹാതല, പാതാളം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 14 ലോകങ്ങളുണ്ട്. ആ 14 ലോകങ്ങളില് രജോ ഗുണമായിട്ട് ബന്ധമുള്ള അതാണ് എവിടെ നിൽക്കുന്നത്? സെന്ററിൽ വരുന്നത്. മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് ലൗകിക ആസക്തിയുള്ള ഗ്രഹങ്ങളാണ് എന്തിൽ വരുന്നത്? മധ്യത്തിൽ വരും. നമുക്കറിയാം 7ാമത്തെ ലോകമാണ് നമ്മൾ ഭൂമി എന്ന് പറഞ്ഞു. നമ്മളെ ഭൂലോകം വരുന്നത് 7ാമത്തെ ലോകം. രജോ ഗുണാണ് നമുക്കറിയാം. ഭൗതിക ലോകത്ത് ഏറ്റവും കൂടുതൽ എന്താണ് നമ്മൾ കാണുന്നത്? ഭൗതികമായിട്ടുള്ള ആസക്തികൾ. ഭൗതിക ലോകമാണ്. അപ്പൊ അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. രജോ ഗുണാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ 14 വിഭജനങ്ങളില് ലൗകിക ആസക്ത ഗ്രഹങ്ങൾ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവയ്ക്കുപരിയായിട്ട് ശ്രേഷ്ഠമായിട്ടുള്ള, നമുക്കറിയാം മുകളിലേക്ക് പോകുമ്പോൾ ശ്രേഷ്ഠമായിട്ടുള്ള ലോകങ്ങളാണ് ഉപരിലോകങ്ങള്. താഴത്തേക്ക് പോകുമ്പോഴോ അധമമായിട്ടുള്ള ലോകങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴേക്ക് പോകുന്തോറും എന്താണ്? ഇരുട്ടാണ് കൂടുതൽ അല്ലെ, അന്ധകാരാണെന്ന് പറയാം. നമുക്ക് പാമ്പുകളുടെയും അതിന്റെയൊക്കെ അങ്ങനെ ലോകങ്ങളായിട്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് പോകുന്നത്. അവയ്ക്കുപരിയായി മറ്റ് ശ്രേഷ്ഠ പ്രപഞ്ച സമൂഹങ്ങളും അത്യുന്നതമായ വിധാനത്തെ ബ്രഹ്മലോകം അഥവാ സത്യമലോകം എന്ന് പറയും. ഏറ്റവും മുകളിലുള്ള ലോകം സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. സാംസ്കാരികാസക്ത ഗ്രഹ സമൂഹങ്ങൾക്ക് താഴെ അസുരന്മാരും അതുപോലുള്ള സാംസ്കാരിക ജീവാത്മാക്കൾ നിവസിക്കുന്ന 7 നീച സമൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ താഴേക്ക് പോകും തോറും നമുക്കറിയാം ആസുരികത കൂടിയിട്ടുള്ളത് അല്ലെങ്കിൽ നീച ഗ്രഹ സമൂഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഗർഭോദകശായ വിഷ്ണുവിന്റെ വിസ്തരണമാണ് അഖില ജീവാത്മാക്കളുടെയും പരമാത്മാവായ ക്ഷീരോദകശായ വിഷ്ണു. അപ്പോ അത് കഴിഞ്ഞ് 3ാമത്തെ വിഷ്ണുമൂർത്തി രൂപം ക്ഷീരോദകശായ വിഷ്ണു ആണ് എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളിലിരിക്കുന്നത്. പരമാത്മാ രൂപത്തില് എല്ലാവർക്കും ചൈതന്യം നൽകുന്നത് ആരാണ്? പരമാത്മാവായിട്ടിരിക്കുന്നത് ക്ഷീരോദകശായ വിഷ്ണുവാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹരി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങളും ഹരിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പൊ 3ാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് എന്ത് വരുന്നത്? എല്ലാ അവതാരങ്ങളും വരുന്നത് ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ്. ആകയാൽ പുരുഷാവതാരം ത്രിവിധ ഭാവങ്ങളിൽ പ്രത്യക്ഷമാകുന്നുവെന്ന് നിർണയിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷാവതാരം എന്ന് പറയുന്നത് 3 ഭാവങ്ങളിലാണ് നമുക്ക് പറയുന്നത്. ഒന്ന് ഫസ്റ്റ് കാരണമാകുന്ന വിഷ്ണുമൂർത്തി, കാരണോദകശായ വിഷ്ണു. അത് കഴിഞ്ഞിട്ട് 2ാമത്തത് എല്ലാത്തിനും എന്ത് നൽകുന്നത്? ജീവൻ നൽകുന്നത്, എല്ലാത്തിനും ഉൾപോകുന്നത് ഗർഭോദകശായ വിഷ്ണു. അതിനുശേഷം ആ ഓരോ ജീവാത്മാവിലും ഭഗവാൻ ക്ഷീരോദകശായ വിഷ്ണുവായിട്ട് പരമാത്മാ രൂപത്തില് ഓരോ ജീവാത്മാക്കളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതാണ് 3ാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറഞ്ഞാല് ക്ഷീരസമുദ്രത്തിലാണ് ആര് ശയിക്കുന്നത്? ക്ഷീരോദകശായ വിഷ്ണു ശയിക്കുന്നത്. ക്ഷീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പാൽക്കടലിലാണ് ക്ഷീരോദകശായ വിഷ്ണു ശയിക്കുന്നത്.
ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് ഇരിക്കുന്നത്. ആദ്യത്തേതായ കാരണോദകശായി സമ്പൂർണ്ണ ഭൗതിക ഘടകങ്ങളെയും സൃഷ്ടിച്ച് മഹത്വത്വത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടാമത്തേതായ ഗർഭോദകശായി ഓരോ പ്രപഞ്ചത്തിലും സന്നിവേശിക്കുന്നു. മൂന്നാമത്തേതും അവസാനത്തേതുമായ ക്ഷീരോദകശായി വിഷ്ണു സർവ ഭൗതിക വസ്തുക്കളുടെയും ചരവും അചരവുമായ എല്ലാറ്റിന്റെയും പരമാത്മാവായി വാഴുന്നതാരാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ ഈ പൂർണ്ണ സവിശേഷതകളെയും ഗ്രഹിക്കുന്ന ഒരാൾ ഭഗവാനെ ഉചിതമായി മനസ്സിലാക്കുന്നു. അപ്പോ ഇത് മനസ്സിലാക്കുന്ന വ്യക്തി, ഭഗവാന്റെ ഈ സവിശേഷതകള് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് തത്വത്തില് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്രകാരം ജ്ഞാതാവ് ജനന മരണ വാർദ്ധക്യ രോഗഗ്രസ്താവസ്ഥ തുടങ്ങിയ ഭൗതിക അവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. അപ്പൊ എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? നമ്മൾ ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നും സ്വതന്ത്രനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഈ വസ്തുതയെ ഭഗവത്ഗീതയിൽ ഉദ്ഘോഷിച്ചിരിക്കുന്നത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ മഹാവിഷ്ണു ശ്രദ്ധാ വിഷയത്തെ സംഗ്രഹിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? സൃഷ്ടിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? മഹാവിഷ്ണു എന്ന് പറയുന്നത് ഏത് വിഷ്ണുമൂർത്തിയാണ്? അപ്പൊ ഈ മൂന്നെണ്ണത്തില് ക്ഷീരോദകശായി മഹാവിഷ്ണു ക്ഷീരോദകശായി അല്ല, മഹാവിഷ്ണു ഫസ്റ്റത്തെ വിഷ്ണു കാരണോദകശായി വിഷ്ണു ആണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ആത്മീയ ആകാശത്തിന്റെ നിശ്ചിത സ്ഥാനത്ത് സ്വേച്ഛാനുസരണം മഹാവിഷ്ണു ശയിക്കുന്നു. അപ്പൊ ആത്മീയ ആകാശത്തില് ഒരു നിശ്ചിത സ്ഥാനത്ത് സ്വേച്ഛാനുസരണമാണ് ആര് ശയിക്കുന്നത്? മഹാവിഷ്ണു ശയിക്കുന്നത്. നമ്മൾ കണ്ടുല്ലേ, മഹാവിഷ്ണുവിനെ കാണുന്നത് എങ്ങനെയാണ്? ഒന്നുമില്ലാതെ നമ്മൾ പറഞ്ഞു അല്ലെ? അങ്ങനെയാണ് ആര് ശയിക്കുന്നത്? മഹാവിഷ്ണു ശയിക്കുന്നത്. അപ്രകാരം മഹാവിഷ്ണു കാരണസാഗരത്തിൽ ശയിച്ചുകൊണ്ട്, അപ്പൊ കാരണസാഗരത്തിൽ മഹാവിഷ്ണു ശയിക്കുന്നു എന്ന് പറയുമ്പോ അത് ഏത് വിഷ്ണുവാണ്? കാരണോദകശായി വിഷ്ണുവാണ്. അപ്പൊ മഹാവിഷ്ണു എന്ന് പറയുന്നത് കാരണോദകശായി വിഷ്ണുവാണ് ആ കാരണോദക സമുദ്രത്തില് ശയിക്കുന്നത്. കൊണ്ട് അദ്ദേഹം ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കുന്നു. തൽക്ഷണം മഹത്തത്വം സൃഷ്ടിക്കപ്പെടുന്നു. അതിനുശേഷം എന്താണ്? കാരണോദകശായി വിഷ്ണു ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കുന്നു. അപ്പൊ തന്നെ നമ്മൾ എന്താ പറയാ? തൽക്ഷണം തന്നെ മഹത്തത്വത്തെ സൃഷ്ടിക്കപ്പെടുന്നു. അപ്രകാരം ഭഗവത് ശക്തിയാൽ ഊർജപൂരിതമാകിയാൽ എപ്രകാരം വൃക്ഷങ്ങൾ യഥാസമയം നിരവധി ഫലങ്ങളാൽ സ്വയം അലങ്കൃതമാകുന്നുവോ അപ്രകാരം ഭൗതിക പ്രകൃതി തൽക്ഷണം അസംഖ്യം പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പോ എന്താണ് ഫസ്റ്റ്? കാരണോദകശായി വിഷ്ണു ഭൗതിക പ്രകൃതി സമുദ്രത്തില് ശയിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ഭൗതിക പ്രകൃതിയെ വീക്ഷിക്കുന്നു. അപ്പൊ തന്നെ മഹത്വത്വം സൃഷ്ടിക്കപ്പെടാണ്. അങ്ങനെ ആ മഹത്വത്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഒരു മഹത്തായിട്ടുള്ള ഒരു കാര്യം നടക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു ശക്തി, അതാണ് ആ മഹത്വത്വം. നമ്മൾ പറഞ്ഞ ഇത് പഞ്ചമഹാഭൂതങ്ങളും ഇന്ദ്രിയങ്ങൾ അല്ലെ? ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, ഇത് മനസ്സൊക്കെ കൂടിയിട്ടുള്ളപ്പെട്ടതാണ് എന്ത്? മഹത്വത്വം എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹത്വത്വം സൃഷ്ടിക്കപ്പെടാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ ശക്തി കൊണ്ട് എപ്രകാരമാണോ വൃക്ഷങ്ങൾ യഥാസമയം നിരവധി ഫലങ്ങളാൽ സ്വയം അലങ്കൃതമാകുന്നത്, അതേ പ്രകാരം എന്ത് ചെയ്യാണ്? ഭൗതിക പ്രകൃതിയില് തൽക്ഷണം അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എങ്ങനെയാ? വൃക്ഷവിത്ത് കൃഷിക്കാരനാൽ വിതയ്ക്കപ്പെടുന്നു. അങ്ങനെ വൃക്ഷം അഥവാ പടർച്ചെടി യഥാസമയം അനേക ഫലങ്ങളാൽ സമൃദ്ധമായിട്ട് വളരുന്നു. ഒരു കൃഷിക്കാരൻ വൃക്ഷത്തിന്റെ വിത്തുകൾ വിധിച്ചു കഴിഞ്ഞാൽ എന്താണ്? കുറച്ചു കഴിയുമ്പോൾ അത് വൃക്ഷങ്ങളായിട്ട് വളർന്നു വരും. അപ്പൊ അത് വരും. അതേപോലെ തന്നെ ഭഗവാൻ അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാനാണ് അത് നടത്തുന്നത്. അപ്പൊ വൃക്ഷവിത്ത് കൃഷിക്കാരനാൽ വിതയ്ക്കപ്പെടുന്നു. അങ്ങനെ വൃക്ഷം അഥവാ പടർച്ചെടി യഥാസമയം അനേകം ഫലങ്ങളാൽ സമൃദ്ധമായിട്ട് വളരും. കാരണമില്ലാതെ യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അപ്പൊ ആ വൃക്ഷങ്ങൾ ഉണ്ടാവാൻ കാരണം ആരാണ്? ആ കൃഷിക്കാരനാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും എന്ത് പറയുന്നത്? അതേപോലെ തന്നെ കാരണമില്ലാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. കാരണസാഗരത്തെ കാരണഭൂത സാഗരം എന്ന് വിശേഷിപ്പിക്കുന്നു. കാരണം എന്നാൽ ഹേതുവായ അഥവാ കാരണഭൂതമായ എന്നർത്ഥം. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാത്തിനും കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. അദ്ദേഹത്തിന്റെ എന്താണ്? അദ്ദേഹത്തിനാലാണ് എന്ത് സംഭവിക്കുന്നത്? ഇവിടെ സൃഷ്ടി, പ്രപഞ്ചത്തിന്റെ സൃഷ്ടി വരുന്നത്. അപ്പൊ കാരണം എന്നാൽ ഹേതുവായ കാരണഭൂതമായ എന്നർത്ഥം. നാസ്തിക സൃഷ്ടി തത്വം
വിഡ്ഢിത്തമാകയാൽ അതിനെ നാം അംഗീകരിക്കരുത്. ഭഗവത്ഗീതയിൽ നാസ്തികരെ കുറിച്ചുള്ള വിവരണം നൽകിയിരിക്കുന്നു. അപ്പൊ നമുക്കറിയാലോ നാസ്തികരെ കുറിച്ച്. അത് നമ്മള് ശ്രദ്ധിക്കേണ്ട വിഷയമല്ല. സൃഷ്ടികർത്താവിൽ അവർ വിശ്വസിക്കുന്നില്ല. അവര് സൃഷ്ടിയുടെ കർത്താവിൽ അവർ വിശ്വസിക്കുന്നില്ല. എന്നാൽ സൃഷ്ടിക്ക് ഉചിതമായ ഒരു വ്യാഖ്യാനം നൽകാൻ അവർക്കാകുന്നുമില്ല. സൃഷ്ടികർത്താവിൽ അവർ വിശ്വസിക്കുന്നില്ല. പക്ഷെ സൃഷ്ടി എങ്ങനെ വന്നു എന്ന് ചോദിച്ച് അതിനൊരു വ്യാഖ്യാനം നൽകാൻ അവർക്ക് സാധിക്കുന്നുമില്ല. പുരുഷാവതാര ശക്തിയില്ലെങ്കിൽ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടിക്കാനുള്ള ശക്തിയില്ല. അപ്പോ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടി നടക്കണമെങ്കിൽ എന്ത് വേണം? അതിനൊരു ശക്തി വേണം, അല്ലെ? ആ ശക്തി ഇല്ലാതെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ പുരുഷാവതാര ശക്തി ഇല്ലെങ്കിൽ പ്രകൃതിക്ക് സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. പ്രകൃതി അഥവാ സ്ത്രീക്ക് പുരുഷാവതാരം അഥവാ പുരുഷാവതാരം അല്ലെങ്കിൽ പുരുഷൻ അഥവാ പുരുഷന്റെ ബന്ധം കൂടാതെ കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ലാത്തത് പോലെയാണിത്. അപ്പൊ നമുക്കറിയാം, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇവിടെ ഭഗവാന്റെ ഇതില്ലാതെ തന്നെ, ഭഗവാന്റെ ശക്തി ഇല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? സൃഷ്ടി നടത്താനായിട്ട് സാധിക്കില്ല. അതിനൊരു ഉദാഹരണം നമ്മൾ ഭഗവത്ഗീതയിൽ പ്രഭുപാദർ പറയുന്നുണ്ട്. എന്താണ്? തേളിനെ കുറിച്ചിട്ടല്ലേ? അരിപ്പാത്രത്തില് തേള് മുട്ടയിട്ടിട്ട് തേളിന്റെ കുഞ്ഞുങ്ങള് ഉണ്ടാകും. അപ്പൊ നമ്മൾ അരിയിൽ നോക്കുമ്പോ എന്താണ്? തേളിന്റെ കുഞ്ഞുങ്ങൾ വരും. അപ്പൊ നമുക്ക് എന്താ തോന്നുന്നത്? അത് അരിയിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നും. പക്ഷെ അതിൽ ഓൾറെഡി എന്താണ്? തേള് മുട്ടയിട്ടിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത് സംഭവിക്കുന്നത് ഇവിടെ? സൃഷ്ടിയെ കുറിച്ച് നമുക്ക് അറിയുന്നത്. കാരണം പ്രകൃതി ഇല്ലാതെ സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ സഹായം കൊണ്ടാണ് എന്ത് നടത്തുന്നത്? സൃഷ്ടി നടത്തപ്പെടുന്നത്. സ്തനം പോലെ തോന്നുമെങ്കിലും ആട്ടിൻ കഴുത്തിലെ മാംസളമായ സഞ്ചിയിൽ നിന്നും നാം ക്ഷീരം പ്രതീക്ഷിക്കരുത്. അപ്പൊ ആട്ടിൻ കഴുത്തില് കാണുന്ന എന്താ പറയുക, മാംസളമായിട്ടുള്ള ഒരു സഞ്ചി ഭാഗം, അതിൽ നമ്മൾ ഒരിക്കലും എന്ത് പ്രതീക്ഷിക്കാൻ പാടില്ല? ക്ഷീരം പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ ഭൗതിക ഘടക പദാർത്ഥങ്ങളിൽ നിന്നും നാം യാതൊരു സൃഷ്ടിശക്തിയും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ഘടക പദാർത്ഥങ്ങൾക്ക് എന്ത് സാധിക്കില്ല? സൃഷ്ടിശക്തിയൊന്നും ഇല്ല. പ്രകൃതിയെ പൂരിതമാക്കുന്ന പുരുഷ ശക്തിയിൽ നാം നിശ്ചയമായും വിശ്വസിക്കണം. അപ്പൊ അതിനെ പരിപൂർണമാക്കുന്നത് എന്താണ്? ഭഗവാന്റെ ശക്തിയാണ്. ആ പുരുഷ ശക്തിയിൽ നമ്മൾ അതുകൊണ്ട് തന്നെ വിശ്വസിക്കണം. യോഗനിദ്രയിൽ ശയിക്കാൻ ഭഗവാൻ ഇച്ഛിക്കിയാൽ ഭൗതിക പ്രകൃതി അസംഖ്യം പ്രപഞ്ചങ്ങളെ തൽക്ഷണം സൃഷ്ടിച്ചു. അവ ഓരോന്നിലും ഭഗവാൻ ശയിക്കുന്നു. ഇങ്ങനെ തൽക്ഷണം ആവിഷ്കൃതമായ അമേയമായ ശക്തി ഭഗവാൻ ഉള്ളതാകിയാൽ ഉചിതവും കുറ്റമറ്റതുമായ ആസൂത്രണങ്ങളിലൂടെ ഭഗവാൻ സ്വേച്ഛാനുസാരം പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടതായി യാതൊന്നും തന്നെയില്ല. ഭഗവാൻ ഉപരിയായോ സമാനനായോ ആരും തന്നെയില്ല എന്ന രത്ന ചുരുക്കമാണ് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? പ്രകൃതിയെ പൂരിതമാക്കുന്ന പുരുഷ ശക്തിയിൽ നാം നിശ്ചയമായിട്ടും വിശ്വസിക്കണം. ഭഗവാൻ എന്താണ്? ശയിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോ അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രപഞ്ചത്തിലും ഭഗവാൻ ശയിക്കുകയാണ്, അല്ലെ? ഓരോരോ പ്രപഞ്ചത്തിലും ഭഗവാൻ ഉൾപ്പോകുന്നുണ്ട്, ശയിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ ആ ശക്തി എന്താണ്? ഭഗവാനുള്ള ശക്തി കൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് പറഞ്ഞാൽ ഭഗവാൻ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സ്വേച്ഛാനുസരണമാണ് പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ശരിക്കും എന്താണ്? പ്രവർത്തിക്കേണ്ടതായിട്ട് യാതൊന്നും തന്നെ ഇല്ല. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ അവിടെ എല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയാൽ മാത്രം മതി, പ്രവർത്തിക്കേണ്ടതില്ല. എന്താണ്? ഭഗവാൻ ഉപരിയായിട്ടോ ഭഗവാന് സമാനനായിട്ടോ ആരും തന്നെ ഇല്ല എന്ന രക്തചുരുക്കമാണ് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന് തുല്യനായിട്ട് അല്ലെങ്കിൽ ഭഗവാന് ഉപരിയായിട്ട് ആരും തന്നെ ഇല്ല. നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഭഗവാന്റെ ഗുണങ്ങളിൽ നമ്മൾ കണ്ടതാണ്, അല്ലെ? ഭഗവാൻ സ്വരാട്ടാണ്. അതുപോലെ തന്നെ ഭഗവാൻ എന്താണ്? അസമർത്ഥം എന്നാണ് പറയുന്നത്, അല്ലെ? ഭഗവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് സമാനനായിട്ടോ ഭഗവാനേക്കാൾ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. രണ്ടാം ശ്ലോകം. യസ്യാവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോക വിസ്തരഃ തദൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. യസ്യാവയവ സംസ്ഥാനൈ കൽപ്പിതോ ലോക വിസ്തരഃ തദൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. വായിച്ചോളൂ. അവയവസംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്തരഃ സത്വമൂർജിതം. ഹരേ കൃഷ്ണ. ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം.
ഹരേ കൃഷ്ണ. യസ്യ ആരുടെ അവയവ വിസ്തരണം സംസ്ഥാനെ സ്ഥിതി ചെയ്യുന്നതിൽ കൽപ്പിതമാകുന്നു ലോക നിവാസികളുടെ ഗ്രഹം വിസ്തരഹ വ്യത്യസ്തങ്ങളായ അല്ലെങ്കിൽ അനേകങ്ങളായ തത്വൈ എന്നാൽ അതാകുന്നു ഭാഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ രൂപം വിശുദ്ധം പരിശുദ്ധമായ സത്വം അസ്തിത്വം ഊർജിതം വൈശിഷ്ട്യം അല്ലെങ്കിൽ മഹത്വം വിശാലവും ബൃഹത്വവുമായ പുരുഷ സ്വരൂപത്തിൽ സർവപ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ അദ്ദേഹത്തിന് നിലനിൽക്കുക. അപ്പൊ വിശാലമായിട്ടും ബൃഹത്തായിട്ടുള്ള പുരുഷ സ്വരൂപത്തില് എല്ലാ പ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും സ്ഥിതി ചെയ്യാണ്. ഈ പ്രപഞ്ചങ്ങളെല്ലാം സ്ഥിതി ചെയ്യാണ്. എന്നാൽ സൃഷ്ടിതമായ ഭൗതിക ഘടകങ്ങളെ ആശ്രയിക്കാതെ ഭഗവാന് നിലനിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ഇതിനൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. പക്ഷെ ഭഗവാൻ ഇതൊന്നായിട്ട് യാതൊരു ബന്ധമില്ല. ഇപ്പൊ നമ്മള് ജനിക്കുന്നത് തന്നെയല്ലേ, നമ്മൾ ഭഗവാന്റെ അംശമാണ്. പക്ഷെ എന്താണ്, നമുക്ക് എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്ക് ഈ ജന്മം കിട്ടുന്നത് എന്തുകൊണ്ട്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ജന്മം വരുന്നത്. നമ്മള് ഈ ജന്മം മനുഷ്യനാവണോ മൃഗാവണോ എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. ഭഗവാൻ അതിലൊന്നും എന്ത് സംഭവിക്കുന്നില്ല, ഭഗവാൻ അതിലൊന്നും യാതൊരു പങ്കുമില്ല. നമ്മള് ചെയ്യുന്നത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്തതിന്റെ പ്രവർത്തികൾ. അപ്പൊ ഭഗവാൻ എല്ലാവരും എങ്ങനെയാണ്, സ്വതന്ത്രനാണ്. അതുപോലെ തന്നെ ഭഗവാന് ഇതൊന്നും സാധിക്കുന്നതല്ല. ഭഗവാൻ ഇതിലെല്ലാത്തിൽ നിന്നും ഇതിലൊന്നും ബന്ധമില്ലാതെ ഭഗവാൻ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സങ്കല്പിക്കാൻ കഴിവില്ലാത്ത അഭിനവ ഭക്തർക്കായി സവിശേഷമായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് പരമ നിരപേക്ഷ സത്യത്തിന്റെ വിശ്വരൂപം അഥവാ വിരാട് രൂപതത്വം. അതായത് എന്താ പറഞ്ഞ ഇവിടെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സങ്കല്പിക്കാൻ കഴിവില്ലാത്ത അഭിനവ ഭക്തർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭക്തന്മാരെന്ന് നടിക്കുന്നവര്, അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നത് ഭഗവാന്റെ പരമനിരപേക്ഷ സത്യത്തിന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ദേവന്മാരും എല്ലാതും ഉൾക്കൊള്ളുന്ന, പ്രപഞ്ചം മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്ന് പറയുന്നത്. വിരാട് രൂപതത്വം എന്ന്. രൂപം എന്നാൽ ഭൗതിക ലോകത്തിലെ ഏതെങ്കിലും ഒരു രൂപമാകിയാൽ ആരംഭത്തിൽ ഭഗവാന്റെ ശക്തിമത്തായ വിസ്തരണത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ നിരപേക്ഷ സത്യത്തിന് വിശുദ്ധമായ ഒരു തത്വം അഥവാ സിദ്ധാന്തം അത്യന്താപേക്ഷിതമാണ്. ഇപ്പോ രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും ഒരു രൂപമാകയാൽ ആരംഭത്തില് ഭഗവാന്റെ ആ ശക്തിമത്തായ വിസ്തരണത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് നിരപേക്ഷ സത്യത്തിന്, അതായത് ഭഗവാന് വിശുദ്ധമായിട്ടുള്ള ഒരു തത്വം അഥവാ ഒരു സിദ്ധാന്തം അത്യന്താപേക്ഷിതമാണ്. മുകളിൽ വിശദീകരിച്ചതുപോലെ ഭഗവാൻ തന്റെ ശക്തികളെ സർവഭൗതിക ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന മഹത്വത്വ രൂപത്തിൽ വിസ്തരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തികള് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ആ മഹത്വത്വത്തിലാണ് വിസ്തരിച്ചിരിക്കുന്നത്. ഭഗവത് അവതാരങ്ങളും അഥവാ ഭഗവത് ശക്തി വിസ്തരണങ്ങളും സ്വയം ഭഗവാനും ഒരർത്ഥത്തിൽ ഏകമാണ്. അപ്പൊ എല്ലാതും ഒരു തരത്തിൽ എന്താണ്? ഏകമാണെന്ന് പറയാം. ഭഗവാന്റെ അവതാരങ്ങള്, ഭഗവാന്റെ ശക്തി വിസ്തരണങ്ങള്, ഭഗവാൻ സ്വയം എല്ലാതും എങ്ങനെയാണ്? ഏകമാണ്. എന്നാൽ മഹത്വത്വം ഭഗവാനിൽ നിന്നും വിഭിന്നമാണ്. അപ്പൊ മഹത്തത്വം എന്ന് പറയുന്നത് ഇതിനെല്ലാത്തിനും ഒരു അടിസ്ഥാനമായിട്ട് വരുന്നത്, അത് ഭഗവാനിൽ നിന്നും വിഭിന്നമാണ്. ആകയാൽ ഏകകാലത്ത് ഭഗവാനും ഭഗവത് ശക്തിയും ഭിന്നവും അഭിന്നവുമാണ്. അപ്പൊ നമുക്ക് എന്തു പറയാം? ഭഗവാൻ ഒരേ സമയം ഭിന്നവുമാണ് അഭിന്നവുമാണ്. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. അപ്പൊ ഒരേ സമയം തന്നെ ഭഗവാൻ ഭിന്നവുമാണെന്ന് പറയാൻ നമുക്ക് ഒരേ സമയം ഭഗവാന്റെ ശക്തിയും ഭിന്നവുമാണ്, അതേപോലെ തന്നെ അഭിന്നവുമാണെന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്രകാരം വിരാട് രൂപ തത്വം വിശേഷിച്ചും നിർവ്യക്തിക അഥവാ അമൂർത്തകവാദികൾക്ക് അഭിന്നമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിരാട് രൂപം, ഭഗവാന്റെ വിശ്വരൂപ തത്വം എന്താണ്? വിശേഷിച്ചും നിർവ്യക്തികവാദികൾക്ക്, അവർക്ക് എന്താണ്? അത് അമൂർത്തകവാദികൾക്ക് അത് അഭിന്നമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവർ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല അത്. കാരണം എങ്ങനെയുള്ളവർക്ക്? ഈ പറഞ്ഞ നിർവ്യക്തികവാദികൾക്ക്. കാരണം ഭഗവാനെ തന്നെ ഒരു വ്യക്തിയായിട്ട് കാണാത്തവരാണ് അവർ. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് അവർക്ക് അതൊരിക്കലും ചിന്തിക്കാൻ സാധിക്കുന്നതല്ല. ഭഗവാന്റെ ഈ അനശ്വര സ്വരൂപം മഹത്വത്വ സൃഷ്ടിക്ക് മുമ്പ് തന്നെ നിലനിരുന്നു. അപ്പൊ മഹത്വത്വം സൃഷ്ടിക്ക് മുന്നേ തന്നെ എന്തുണ്ട്? ഭഗവാന്റെ ഈ രൂപം ഉണ്ട്. മാത്രമല്ല ഭഗവാന്റെ അനശ്വര രൂപം ആത്മീയ
സമതുല്യ ശ്രേഷ്ഠം അഥവാ ഭൗതിക പ്രകൃതിക്ക് അതീതം എന്നിവിടെ ഊന്നി പറയുന്നു. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി ഊന്നി പറയാണ്, ഭഗവാന്റെ ഈ അനശ്വരമായിട്ടുള്ള രൂപം എങ്ങനെയാണ് ഭൗതിക പ്രകൃതിക്ക് അതീതമാണെന്ന് ഇവിടെ ഊന്നി പറയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അതേ അതീന്ദ്രിയ സ്വരൂപം അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയാൽ സ്പഷ്ടമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അതേ അതീന്ദ്രിയമായിട്ടുള്ള ഈ സ്വരൂപം ഭഗവാന്റെ തന്നെ ആന്തരിക ശക്തിയാൽ സ്പഷ്ടമാക്കപ്പെട്ടിരിക്കുകയാണ്. ഭഗവാന്റെ ആന്തരിക ശക്തി ഏതാണ്? അന്തരംഗ ശക്തിയിലെ ഭഗവാന്റെ ആ ശക്തിയിൽ തന്നെ ഇതൊക്കെ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഭഗവാന്റെ ബഹുവിധങ്ങളായ അവതാര ആവിഷ്കാരങ്ങൾ മഹത് തത്വത്തിന്റെ സ്പർശനമേൽക്കാതെ സദാ അതേ അതീന്ദ്രിയ ഗുണത്തിലാകുന്നു. അപ്പോ ഈ ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങൾ വരുന്നുണ്ട്. അതെല്ലാത്തിനും എങ്ങനെ പറയുന്നത്, ഈ മഹത്വത്തിന്റെ സ്പർശനം ഏൽക്കാണ്ട് തന്നെ എല്ലാതും എങ്ങനെയാണ് അതീന്ദ്രിയ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നമ്മൾ പറയും ഭഗവാൻ ഗുണത്തില് നമ്മൾ എങ്ങനെയാണ്, നമ്മളും ഭഗവാനും ഗുണത്തില് തുല്യാണ്, പക്ഷെ അളവിലാണ് വ്യത്യാസം എന്ന് പറഞ്ഞു. കാരണം നമ്മളെല്ലാം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ എന്താണ്, അതിന്റെ അളവ് എല്ലാത്തിന്റെയും വ്യത്യാസമാണ്. ഇപ്പൊ ഭഗവാനിൽ നിന്ന് അവതരിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തികളുണ്ട്, ഭഗവാന്റെ അവതാരങ്ങൾ, വിസ്തരങ്ങൾ, രൂപവിസ്തരങ്ങൾ അതൊക്കെ ഉണ്ടാവും. എല്ലാതും എന്താണ് അതീന്ദ്രിയ ഗുണത്തിൽ തന്നെയുണ്ട്. പക്ഷെ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ് പൂർണ്ണനാണ്. ഭഗവാന്റെ അംശാവതാരങ്ങൾക്ക് ഓരോന്നിനും വേണ്ട ശക്തികൾ മാത്രമേ അതിനുള്ളൂ. ഇപ്പൊ നമ്മള് ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്. ഇപ്പൊ നമുക്ക് എന്താണ് കുറച്ച് ഗുണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് എത്രയൊക്കെയാണെന്നുള്ളത് നമ്മൾ പോകെ കാണും. അപ്പൊ നമ്മൾ കുറച്ച് ഗുണങ്ങൾ നമുക്കുണ്ട്, പക്ഷെ അളവിൽ എന്താണ് എല്ലാം വ്യത്യാസമാണ്. നമുക്കതിന് ഉദാഹരണം നമ്മൾ പറയുന്നുണ്ട് അല്ലെ, കടലിലെ ജലത്തിനായിട്ട്. കടലിൽ ഒരു തുള്ളി എടുത്താലും കടൽ വെള്ളത്തിന്റെ ഉപ്പുരസം ആ തുള്ളി വെള്ളത്തിനും എന്തുണ്ടാവും, ഉപ്പുരസം ഉണ്ടാവും. പക്ഷെ അളവിൽ എന്താണത് വ്യത്യാസമാണ്. അതേപോലെയാണ് ഭഗവാനും നമ്മളും തമ്മിൽ പറയുന്നത്. കാരണം ഭഗവാന്റെ അംശമായതുകൊണ്ട് ഗുണങ്ങൾ നമുക്കും ഉണ്ട്, പക്ഷെ അതിന്റെ അളവുകൾ വ്യത്യാസമുണ്ട് എല്ലാവർക്കും. അതാണ്